ജനിച്ച ഉടനെ ചെയ്യുന്ന ഒരു ഹിയറിംഗ് സ്ക്രീനിങ് ടെസ്റ്റാണിത്. കുഞ്ഞിന് ജന്മനാ ചെവിക്കും കേൾവിക്കും വല്ല കുഴപ്പങ്ങളും ഉണ്ടെങ്കിൽ ഈ ടെസ്റ്റ് വഴി കണ്ടുപിടിക്കാൻ പറ്റും. സോഫ്റ്റ് ടിപ്പായിട്ടുള്ള ചില പ്രോബ്സ് ചെവിയുടെ മുമ്പിൽ വെച്ച് ചെറിയ ചെറിയ ശബ്ദങ്ങൾ കേൾപ്പിക്കുകയും, നോർമൽ ഹിയറിംഗ് ആണെങ്കിൽ ഈ ശബ്ദത്തിൻ്റെ റെസ്പോൺസായിട്ട് ചെവിയിൽ നിന്ന് ചില സിഗ്നൽസ് വരികയും ചെയ്യും. ഈ ടെസ്റ്റിൻ്റെ പേര് ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ ടെസ്റ്റ് എന്നാണ്. കുഞ്ഞിന് യാതൊരുവിധ ബുദ്ധിമുട്ടോ വേദനയോ ഒന്നും ഉണ്ടാക്കാത്ത ഒരു സിമ്പിൾ ടെസ്റ്റാണിത്. ജനിച്ച ആദ്യ ദിവസങ്ങളിൽ തന്നെ ചെയ്യാം, ഇല്ലെങ്കിൽ മാക്സിമം 6 ആഴ്ചയ്ക്കുള്ളിൽ ചെയ്യാം. ജന്മനാ ഉള്ള കേൾവിക്കുറവ് ആദ്യമേ കണ്ടുപിടിച്ചാൽ കുഞ്ഞിൻ്റെ റീഹാബിലിറ്റേഷനും സംസാരത്തിനും ബുദ്ധിമുട്ടില്ലാതിരിക്കും. ഡെലിവറിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരു അമ്മയാണെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും.